മച്ചന്മാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെന്താ അൺബോക്സിങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പുതിയൊരു ആപ്പ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്മിറ്റൻ എന്നാണ് ആപ്പിൻ്റെ പേര് വന്നിട്ട്. അതിൽ നമുക്ക് കുറേ പ്രൊഡക്ട്സ് 199 അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ആ 199 നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന പ്രൊഡക്ട്സ് കുറച്ച് കുറവായിരിക്കും. കാരണം നമുക്കതിനകത്ത് കൂടുതലായിട്ട് ഇറങ്ങിയാലേ പ്ലേ സ്റ്റോറിൽ കയറി സ്മിറ്റൻ ഓപ്പൺ ചെയ്ത് അതിനകത്ത് കുറേ കാര്യങ്ങളാണ്. അത് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് 4000 സംതിങ്ങോളം ബ്രാൻഡ്സ് ഉണ്ട്. ആ ബ്രാൻഡ്സിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പല പ്രൊഡക്ട്സ് ആയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയോട് ഞാൻ ചേർക്കാം. ഇപ്പം നിങ്ങൾക്ക് ഏതൊക്കെ പ്രൊഡക്റ്റാണ് ഞാൻ സ്മിറ്റനിൽ നിന്ന് ഓർഡർ ചെയ്തത്. ചേട്ടന് വേണ്ടിയിട്ട് കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു, ഞാൻ എനിക്ക് വേണ്ടിയിട്ടും കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനത് ഏതൊക്കെ പ്രൊഡക്ട്സ് ആണെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് സ്മിറ്റനിൽ നിന്ന് മാത്രമല്ല മീഷോയിൽ നിന്നും ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കുട്ടി ബോക്സാണ് ഒരെണ്ണം വന്നിട്ടുള്ളത്. കണ്ടോ, ഒന്ന് കുറച്ച് വലിയ ബോക്സാണ്. ഇതാണ് ചേട്ടൻ ഓർഡർ ചെയ്തത്. ഈ രണ്ട് പ്രൊഡക്ട്സാണ്. ഈ രണ്ടെണ്ണം ഞാൻ എങ്ങനെ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ, നമുക്ക് ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യുമ്പോൾ 6 ട്രയൽ പോയിൻറ്റ്സ് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ അനദർ 6 ട്രയൽ പോയിൻറ്റ്സ് നമ്മളത് ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അങ്ങനെ 2 തവണയായിട്ട് ഓർഡർ ചെയ്ത്. ഇത് എൻ്റെ 4ാമത്തെ ട്രയൽ പാക്കാണെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ 4 ട്രയൽ പാക്ക് ഓർഡർ ചെയ്തു. കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഞാൻ യൂസ് ചെയ്തു. ബെറ്റർ റിവ്യൂ ഉണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. കൈ താഴ്ത്തി നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ച് കാണാം. 4000, അത് മിക്കവാറും കുറേ പേർക്ക് അറിയായിരിക്കും കേട്ടോ. 4000 പ്രൊഡക്റ്റോളം നമുക്കതിനകത്തുണ്ട്. ആ 4000 പ്രൊഡക്റ്റ് എങ്ങനെയാണത്, ആ 4000 പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുന്നതെന്നും അതെങ്ങനെയാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സ്മിറ്റനിൽ ഞാനിപ്പോൾ അൺബോക്സ് ചെയ്ത ഓർഡേഴ്സൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ. ഇതിൽ ഓൾറെഡി ഞാനിപ്പോൾ വേറെ 5 പ്രൊഡക്റ്റ് കാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 6 ട്രയൽ പോയിൻറ്റിൽ എന്താണ് 5 പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ, എന്തുകൊണ്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ കാണിക്കാം. അതിനകത്ത് അടുത്ത 6 എക്സ്ട്രാ ട്രയൽ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആക്ടിവേറ്റ് നൗ. അപ്പോൾ അതിനകത്ത് 6 എക്സ്ട്രാ ട്രയൽ പോയിൻറ്റ്സ് ആക്ടിവേറ്റഡ് ആയിട്ടുണ്ട്. അതിൽ നമുക്കിങ്ങനെ സോളിഡ് പെർഫ്യൂം ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കും. ഡിയോ ഇവിടെ ആണെങ്കിൽ ട്രൈ പെർഫ്യൂം ട്രയൽസ്, ഇത് പെർഫ്യൂമിൻ്റെ മാത്രമായിരിക്കും. ഓക്കെ, 1 ട്രയൽ പോയിൻ്റ് കൊടുത്താൽ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡിയോസ് ആൻഡ് റോൾ ഓൺസാണ് വേണ്ടെങ്കിൽ അതും ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം ഇതിനകത്തുനിന്ന്. പിന്നുള്ളത് മിസ്റ്റാണ്. മിസ്റ്റ് അങ്ങനെ ഓരോരോ സെക്ഷൻസ് ബൈ സെക്ഷൻസ് ആയിട്ടാണ് വരുന്നത്. ഇതിനകത്താണെങ്കിൽ മോയ്സ്ചറൈസർ, ഷാംപൂ, ലിപ്സ്റ്റിക്ക്, ഫെയറി ലൈറ്റ്സ്, മിസ്റ്റ്, ഫേസ് വാഷ്, അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാം. ഇതിലാണെങ്കിൽ ഒരു 1942 to 1942 ഫ്രാഗ്രൻസസ് വരുന്നുണ്ട്. മീൻസ് മിസ്റ്റ് ഉണ്ടാവും, പിന്നെ ജസ്റ്റ് ഒരു സ്മോൾ ചെറിയ തീരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, പെർഫ്യൂം ഉണ്ടാവും. അത് ട്രയലിന് അത്രയല്ലേ വരുള്ളൂ. നല്ല ഭംഗിയാണ്, ക്യൂട്ടാണ് അത് കാണാനായിട്ട്. ഇത് പിന്നെ ക്ലെൻസേഴ്സ് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്. കണ്ടീഷണർ, നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്യാം. ഞാൻ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തതിൻ്റെ റിവ്യൂസും ഞാൻ പറയാം. ഖാദിയുടെയൊക്കെ നല്ല പ്രൊഡക്ട്സാണ് കേട്ടോ. ഖാദി, ഓർഗാനിക്, അതൊക്കെ നല്ല പ്രൊഡക്ട്സാണ്. പ്ലം ഇതിൽ കണ്ടോ, ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് 1267 ട്രയൽ പോയിൻറ്റ്സുകളിൽ ട്രയൽസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോയിൻറ്റ്സ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഓരോന്ന് ഓർഡർ ചെയ്യാം. ഇത് റെഗുലർലി നമ്മൾ കാണുന്ന സാധനം തന്നെ ആയിരിക്കും. നമ്മൾ എത്ര തവണ പിന്നെയും ഞാനിപ്പോൾ 3 times ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഓർഡർ ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് പിന്നെയും കയറി കഴിഞ്ഞാൽ സെയിം പ്രൊഡക്ട്സ് തന്നെ കാണാനായിട്ടുണ്ടാകും കേട്ടോ. അല്ല പുതിയതായിട്ട് ഒന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കണ്ടോ, ഓൾറെഡി ട്രൈഡ്, ഞാൻ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പിന്നെയും അതുപോലത്തെ സെയിം പ്രൊഡക്ട്സ് തന്നെ കാണുന്നുള്ളൂ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ നിങ്ങൾക്കൊരു മാറ്റം വേണം, ആ സെയിം പ്രൊഡക്ട്സ് അല്ല കുറച്ചുകൂടി ബെറ്റർ പ്രൊഡക്ട്സ് നോക്കണം തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അത് ചിലപ്പോൾ മേ ബി കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ ഷെയർ ചെയ്യാം. ഇത് കണ്ടോ, ഇത് ലിപ് ബാമിൻ്റെ ഓപ്ഷനാണ്. അത് നിങ്ങൾക്കിങ്ങനെ ചൂസ് ചെയ്യാം. പിന്നെ എന്താണ് ഫേസ് ക്രീം, അങ്ങനെ ഓരോരോ ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ തന്നെ. ഫേസ് വാഷ്, ക്ലെൻസേഴ്സ്, അങ്ങനെ ഓരോന്നോരോ പ്രൊഡക്റ്റ്, സ്ക്രബ്ബ് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ഇത് ഫേസ് ക്രീം, ഹെയർ ഓയിലിന് മാത്രം ഓയിൽ സെറംസ് ഒരു സെക്ഷൻ, ഷാംപൂസ് ഒരു സെക്ഷൻ, കണ്ടീഷണർ ആൻഡ് മാസ്ക് ഒരു സെക്ഷൻ, ഹെയർ മാസ്ക് ഒക്കെ വരുന്നുണ്ട്. പിന്നെന്താ, ഇത് ടോപ്പായിട്ട് ഓരോരുത്തർ പിക്ക് ചെയ്യുന്ന സാധനങ്ങൾ. പിന്നെയും ഇതൊരു ഡേമയുടെ ഒരു സെറമാണ്.
ഡെർമയുടെ തന്നെ. പിന്നെന്താണ്, ഇത് ഓരോരോ ബ്രാൻഡുകൾ വൈസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ മാമാഅർത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ 11 ട്രയൽസ് ഉണ്ട്, ഈ ഒരു കമ്പനി എടുക്കുകയാണെങ്കിൽ 30 ട്രയൽസ് ഉണ്ട്, ഈ ഒരു കമ്പനി നെക്സ്റ്റ് ബേസ് 8 ട്രയൽസ് ഉണ്ട്. ഓർഗാനിക് പക്ക ബെസ്റ്റ് പ്രൊഡക്ട്സ് ആണ്. ഞാൻ 2016 മുതൽ യൂസ് ചെയ്യുന്നതാണ്. ഓർഗാനിക് നല്ലതാണ്. 14 ട്രയൽസ് ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും കഫീൻ പിന്നെ പറയണ്ടല്ലോ, അടിപൊളി പ്രൊഡക്റ്റാണ്. 22 ട്രയൽ, പ്ലം ഓൾസോ ലൈക്ക് ദാറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നിൽക്കാം. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്ഥിരം പ്രൊഡക്ട്സ് കണ്ടു മടുത്തു എങ്കിലുള്ളൊരു ഓപ്ഷനാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. എക്സ്പ്ലോർ ഓൾ ബ്രാൻഡ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 4711 ബ്രാൻഡ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അതിൽ അത്രയും ബ്രാൻഡുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അരണ്യാണെങ്കിൽ 4, ഇതിനകത്ത് തന്നെ ആക്റ്റീവ് ബ്യൂട്ടി, ആദിവേദ നാച്ചുറൽ, അങ്ങനെ പല ട്രയൽസായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അനാറ്റോമിക്കൽസ്, ഞാൻ കൂടുതലും നമ്മൾ കേൾക്കാത്ത ബ്രാൻഡാണ്, അതൊക്കെ യൂസ് ചെയ്ത് മേടിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയിട്ട് മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. പിന്നെ ബെല്ലവിറ്റ, അങ്ങനെ പല പല ബ്രാൻഡ്സ് ഉണ്ട് കേട്ടോ. ബയോട്ടിക് പിന്നെ നമുക്കറിയാമല്ലോ, അത് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്. ബയോട്ടിക് അടിപൊളിയാണ്. ബയോട്ടിക്കിൻ്റെ അതേ കണ്ടീഷണറുണ്ട്, ഫേസ് വാഷ് ഉണ്ട്. പിന്നെന്താണിത്, ഇതെന്തോ ഓയിൽ, അങ്ങനെ ബയോനീം, ആപ്പിൾ സിഡർ വിനാഗർ, അങ്ങനെയൊക്കെ. അത് ആപ്പിൾ സിഡർ വിനാഗറിൻ്റെ ഷൈൻ ഷാമ്പൂ ആണ്. ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഓരോ ട്രയൽ പോയിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇനി വേറെ എന്താണെന്ന് വെച്ചാൽ ബോംബെ ഷേവിങ് കമ്പനി, അതൊക്കെ നല്ല ജെൻസിന് പറ്റുന്ന നല്ല സാധനങ്ങളാണ്. സെറ്റഫിൽ ഓൾസോ അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. സെറ്റഫിൽ ക്ലെൻസർ നല്ലതാണ്, ഞാൻ യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിരുന്നു. ട്രയൽ പോയിൻറ്റ് 1 കൊടുത്താൽ കിട്ടും. പിന്നെ ഓയിൽ സ്കിൻ ക്ലെൻസർ, ഫേസ് ഓയിലി ആക്നെ പ്രോൺ സ്കിൻ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലെൻസർ. പിന്നെ മോയ്സ്ചറൈസിങ് ലോഷൻ, ഇതൊക്കെ 1 ട്രയൽ പോയിൻ്റ് കൊടുത്താൽ കിട്ടും. അതൊക്കെ നമുക്ക് അറിയാവുന്ന ബ്രാൻഡുകളായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ദാരിഷ് ആയുർവേദി, അതെന്തൊക്കെയുണ്ട്. ഡോട്ടാൻഗി പിന്നെ കൊള്ളാം, അടിപൊളിയാണ്. ഡോട്ടാൻഗി റെറ്റിനോൾ ക്രീം, നൈറ്റ് റീസെറ്റ് റെറ്റിനോൾ ക്രീമുണ്ട്. പിന്നെ ഷാംപൂ, ഫുഡ് ക്രീമുണ്ട്. ഇനിയാണ് ഇതിനകത്ത് പ്രത്യേകതകൾ ഞാൻ കാണിക്കാൻ മതി. ഇപ്പോൾ ഡോട്ടാൻഗിയുടെ ജെൽ ഫേസ് വാഷ് നമുക്ക് എടുക്കണമെങ്കിൽ 2 ട്രയൽ പോയിൻറ്റ്സ് നമുക്ക് കൊടുക്കണം. നമുക്ക് 6 ട്രയൽ പോയിൻ്റ് ഉള്ളൂ, അതിൽ 2 ട്രയൽ പോയിൻറ്റ്സ് നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഈ നൈറ്റ് ക്രീമും. 2 ട്രയൽ പോയിൻറ്റ് കൊടുത്താൽ മാത്രമേ അത് കിട്ടുള്ളൂ. നമുക്ക് 6 ഉണ്ടെങ്കിൽ 2 കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പിന്നെ 4 ഉണ്ടാവുള്ളൂ. അതുപോലെ ഷാംപൂ, പിന്നെ ഡോട്ടാൻകിയുടെ ഫുഡ് ക്രീം ആണെങ്കിൽ 5 ട്രയൽ പോയിൻ്റ് നമുക്ക് കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ ഫുഡ് ക്രീം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ 1 കൊടുത്താൽ മതി. ഫേസ് വാഷ്, ഇതിന് 4 ട്രയൽ പോയിൻ്റ് ഉണ്ട്. 2 കോംബോ പ്രൊഡക്റ്റാണ് വരുന്നത്. ബ്രൈറ്റ് മോയ്സ്ചറൈസർ, വിറ്റാമിൻ സി, പിന്നെ ഇതൊരു നൈറ്റ് ജെല്ലും. അതിനൊക്കെ നമ്മൾ 4 ട്രയൽ പോയിൻ്റ് കൊടുക്കണം. പിന്നെ ബ്രൈറ്റ് മോയ്സ്ചറൈസർ ആണെങ്കിൽ വിറ്റാമിൻ സിയുടെ, അതും 2 ട്രയൽ പോയിൻറ്റ്, നൈറ്റ് ജെല്ലിനും 2 ട്രയൽ പോയിൻറ്റ്. അങ്ങനെ അത്രയും ട്രയൽ പോയിൻറ്റ് കൊടുത്താൽ മാത്രമേ അത് കിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് 6 ട്രയൽ പോയിൻറ്റിൽ എന്താ 5 പ്രൊഡക്റ്റ് മാത്രം കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരു പ്രൊഡക്റ്റിന് എന്തോ 2 ഇത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഫ്രാഗ്രൻസ് ആൻഡ് ബിയോണ്ട്, ഇതൊക്കെ ഫേസ് കാനഡയുടെ എന്താണ് ഒരു ഇതുണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ട്രയൽ പോയിൻറ്റ് കൂടുതൽ കൊടുക്കുന്നതോടെ, ഇപ്പോൾ നിങ്ങൾക്ക് ട്രയൽ പോയിൻറ്റ് കൂടുതൽ കൊടുക്കാമല്ലോ, നല്ല പ്രൊഡക്റ്റ്സ് ആണെങ്കിൽ നമുക്ക് ട്രയൽ പോയിൻറ്റ് കൂടുതൽ കൊടുത്തിട്ട് എടുക്കാൻ പറ്റും. ഇൻസൈറ്റിൻ്റെ എന്തോ ഒരെണ്ണമുണ്ട്, ലിപ്സ്റ്റിക്കാണ്. അങ്ങനെ നമുക്കിത് ഇത്രയും 4000 സംതിങ്ങോളം ബ്രാൻഡുകളിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തെടുക്കാം. മാമാഅർത്തിൻ്റെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ 11 ഉണ്ട്. അതിൽ ചിലതിന് 2 ട്രയൽ പോയിൻറ്റ് കൊടുക്കേണ്ടി വരും. ഫേസ് വാഷ്, മാസ്കിനൊക്കെ 2 ട്രയൽ പോയിൻറ്റ്സ് കൊടുക്കേണ്ടി വരും. ഇതെന്താണ്, ഇതൊരു ഫേസ് ക്ലെൻസർ, അതും 2 ട്രയൽ പോയിൻറ്റ്സ് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളതിനൊക്കെ 2 ട്രയൽ പോയിൻറ്റ്. സൺസ്ക്രീൻ വന്നിട്ടുണ്ട്, ഡെയിലി ഗ്ലോ സൺസ്ക്രീൻ, അതിന് 2 ട്രയൽ പോയിൻറ്റ് എന്തായാലും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അത് ജസ്റ്റ് ഒരു ട്രയൽ പോലെയാണ്. എം കഫെയിന് അതിൽ എല്ലാം തന്നെ ഓക്കെ ഫൈൻ, എല്ലാം 1 ആണെങ്കിലും കോഫി ഫേസ് വാഷിന് 6 ട്രയൽ പോയിൻറ്റ്സ് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. കോഫി സ്ക്രബിനും അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾ ഒരു ടൈമിൽ 6 ട്രയൽ കിട്ടിയാൽ പിന്നെയും നിങ്ങൾക്ക് 6 തന്നെ കിട്ടും കേട്ടോ, ഒരു വട്ടം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. ബാക്കിയെല്ലാം തന്നെ 1 ആണ് കാണിക്കുന്നത്. പിന്നെ ഉള്ളത് അങ്ങനെ ഓരോ മിസ് നെയിൽസിൻ്റെ എന്താണ് കുറേ നെയിൽ പോളിഷ് കാര്യങ്ങൾ, എല്ലാം നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക് എല്ലാം നിങ്ങൾ കുറച്ചും കൂടി ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് എല്ലാവർക്കും അറിയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അതുകൊണ്ട് ഞാനിത് ഷെയർ ചെയ്തത് കേട്ടോ. പിന്നെ പല പ്രൊഡക്റ്റ് ഉണ്ടോ, ലീവ് സ്റ്റോറി, ഓർഗാനിക് ഹാർവെസ്റ്റ്, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അത്യാവശ്യം നല്ല പ്രൊഡക്ട്സാണ്. ഓർഗാനിക്കിൻ്റെ ധൈര്യമായിട്ട് ഓർഡർ ചെയ്ത്, പക്ക ആയുർവേദിക് പ്രൊഡക്റ്റാണ്. ഒരു സൈഡ് എഫക്ട്സ് ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ അറിയാത്ത പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അത് ടെസ്റ്റ് ഡോസ് അടിച്ചിട്ട് മാത്രം മുഖത്തോടൊക്കെ തേക്കുക, അല്ലെങ്കിൽ പണിവാളും. ഇത് ഞാൻ കുറച്ച് ഇതിനകത്തുനിന്ന് ഓർഡർ ചെയ്തായിരുന്നു. പിൽഗ്രിം, ഞാൻ റിസൾട്ട് പറയാറായിട്ടില്ല, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. പിൽഗ്രിമിൻ്റെ പ്രൊഡക്റ്റ് കൊള്ളാമെന്ന് തോന്നുന്നു. പിന്നെ പ്ലം 19 ട്രയലുണ്ട്, അതൊരു ബോഡി
സ്ക്രബാണ്. എനിക്കിതൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നി, ഞാനത് പൊട്ടിച്ച് നോക്കട്ടെ. പിന്നെ ഇത് എന്താണ്, ഇതൊക്കെ ബോഡി സ്ക്രബാണ്. ഇതൊക്കെ ഓരോ ട്രയൽ പോയിൻ്റ് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ബോഡി ഡിയോഡ്രൻറ്റ്, അത് ജസ്റ്റ് ഒരു ബാം പോലെയാണെന്ന് തോന്നുന്നു. ഡിയോഡ്രൈസിങ് പീറ്റ് ക്രീം, യെസ് ഇറ്റ്സ് എ ക്രീം. അത് ക്രീം പോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ബോഡിയിലൊക്കെ നല്ലൊരു ഫ്രാഗ്രൻസ് ഉണ്ടാവും. പ്ലമ്മിൻ്റെ പ്രൊഡക്റ്റൊക്കെ അത്യാവശ്യം നല്ല പ്രൊഡക്ട്സാണ്. പിന്നെ എന്താണ്, കുറേ ഉണ്ട്. എല്ലാ ലെറ്റേഴ്സിലും ഉള്ള എല്ലാ സ്കോച്ച് ആൻഡ് സോഡ. നിങ്ങൾ വിചാരിക്കും മറ്റേതാണ്, അതല്ല. സ്കോച്ചും സോഡയും അതല്ല, ഇതൊരു പെർഫ്യൂമാണ്. അതിൻ്റെ ഒരു മിനി കിറ്റ് നമുക്ക് ട്രയലായിട്ട് കിട്ടും. പിന്നെ സ്മിറ്റൻ പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് 3ഉം 4ഉം പ്രൊഡക്റ്റ് ഒരുമിച്ച് വരുന്നതാണ്. അതിന് നമ്മൾ 2 കണ്ടോ, ഞാനിപ്പോൾ ട്രൈ ഇട്ട് കൊടുത്തു. പ്രൊഡക്റ്റ് ആഡഡ് ടു കാർട്ടൂൺ. അങ്ങനെ നമ്മൾ 3 പ്രൊഡക്റ്റ് വെച്ച് ഓർഡർ ചെയ്യുമ്പോൾ 2 ട്രയൽ പോയിൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത്രയും പ്രൊഡക്റ്റ് വരുമ്പോൾ 6 ട്രയൽ പോയിൻറ്റ്സ്. ഇത് എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇതിലിപ്പോൾ ഒരു നൈറ്റ് ക്രീം വരുന്നുണ്ട്, ഒരു ഫേഷ്യൽ മസാജ് ജെൽ വരുന്നുണ്ട്, ഒരു ഫേഷ്യൽ ഷീറ്റ് മാസ്ക് വരുന്നുണ്ട്, ഹൗ ടു യൂസ് ചെയ്യുന്ന ഇതുവരെയുണ്ട്. അങ്ങനെ നമ്മൾ ഒരു പാക്ക് ഓഫ് കോംബോ ആയിട്ട് കിട്ടണമെങ്കിൽ 5 ട്രയൽ പോയിൻറ്റ്സ് 6 ട്രയൽ പോയിൻറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പാക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്മിറ്റൻ്റെ ഇത് വന്നിട്ട് 84 ട്രയലുണ്ട്. ഇതിലെന്താണ്, ഇതിൽ കുറേ പേപ്പർ പെൻ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഫോൺ കേസ്, പിമിക് സ്റ്റോൺ, ഹെയർ ബാൻഡ്, പിന്നെന്താണ്, ഹെയർ ബാൻഡാണ് കൂടുതൽ ഓപ്ഷൻസ് എന്ന് തോന്നുന്നു. വുഡൻ സോപ്പ് ട്രേ, അങ്ങനെ പല പല സാധനങ്ങളുണ്ട് കേട്ടോ. ഫുഡ് ഫില്ലർ. പിന്നെ ഈ ഹെയർ ബാൻഡ്സ് ഉണ്ടല്ലോ, മുടി സ്മൂത്തനിങ് ചെയ്തെടുക്കുക, മുടി ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കുക നല്ലൊരു ഓപ്ഷനാണ്. കാരണം മറ്റേ ടൈറ്റായിട്ടുള്ള ഹെയർ ബാൻഡ് കിട്ടുന്നതിനും പകരം റബ്ബർ ബാൻഡ് പോലത്തുള്ളത് കിട്ടുന്നതിന് പകരം ഇങ്ങനെ സിൽക്കിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ മുടി നല്ല എന്ന് വെച്ചാൽ ഡാമേജ് ഇല്ലാതിരിക്കും. പിന്നെ അത് ബ്ലെൻഡർ സ്പോഞ്ചൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ക്യാൻഡിൽ, ഇതൊക്കെ വാഷ്റൂമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്യാൻഡിൽ പോലത്തെ ക്യാൻഡിലുണ്ട്, അതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഹെയർ ക്യാപ്പ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളിങ്ങനെ എടുത്ത് നോക്കി. വുഡൻ കോമ്പിനൊക്കെ 3 ട്രയൽ പോയിൻ്റ് കൊടുക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പിന്നെന്താ, പിന്നെ അതിനകത്ത് ഏതൊക്കെയോ ബ്രാൻഡുകളുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോത്തിൻ്റെ BLCC ഒക്കെ നമുക്കറിയുന്ന ബ്രാൻഡ് തന്നെയാണ്. അതിൽ ക്ലെൻസറുണ്ട് ഒരു ട്രയൽ പോയിൻറ്റിൽ, 3 ക്ലെൻസർ അതിനകത്ത് ഞാൻ നോക്കിയായിരുന്നു. ഇതെല്ലാം ഓരോ ട്രയൽ പോയിൻ്റ് വീതം കൊടുക്കുക. വൗ സ്കിൻ കെയർ ആണെങ്കിൽ ഹെയർ മാസ്ക് ഉണ്ട്, കുറേ എന്തൊക്കെയുണ്ട്, സ്ക്രബ്, ഫേസ് ആൻഡ് ബോഡി പാക്ക് ഉണ്ട് അപ്റ്റൻ്റെ, അത് ഒരു ട്രയൽ പോയിൻറ്റ്. ഇതൊക്കെ ചെറിയ സാഷ ആയിരിക്കും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. സാഷ പാക്ക് പോലത്തെ ചെറിയ പാക്സ് ആയിരിക്കും. ഇസഡ് വരെയുള്ള ബ്രാൻഡ്സ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടൈം എടുത്ത് നിങ്ങൾ നോക്കി 4711 ബ്രാൻഡിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ചൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് കാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ, 199 കിട്ടിയിട്ടുണ്ട്. എനിക്ക് 5 ട്രയൽ പോയിൻറ്റ്സിൽ ഞാൻ കാർട്ട് ചെയ്ത് വെച്ച ഫുഡ് ക്രീം, ബാത്ത് സാൾട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ എനിക്കൊരു പൗച്ചും ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ അഡ്രസ്സ് എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയിട്ട് പേയ്മെൻറ്റ് ടൈപ്പ് എടുക്കുക. ഞാൻ എക്സ്ട്രാ 50 റുപ്പീസ് കൊടുത്തിട്ടാണ്, ക്യാഷ് ഓൺ ഡെലിവറിയിൽ 50 റുപ്പീസ് എക്സ്ട്രാ കൊടുക്കണം. 249 റുപ്പീസാണ് ഞാൻ എല്ലാ ഡെലിവറിക്കും കൊടുക്കാറ്. അതല്ല നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ 199 കൊടുത്തിട്ട് നിങ്ങൾക്ക് സെറ്റാക്കും. എനിക്ക് ഓൾറെഡി ഒരു ആക്റ്റീവ് പേയ്മെൻറ്റ് കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഇന്നെനിക്ക് ഓഫീസിൽ പോകണ്ടെന്നല്ല, എനിക്ക് ഒത്തിരി ദിവസം ഇത് വന്നിട്ടുണ്ട്. നിങ്ങളെയും കൂടി കാണിച്ച് അൺബോക്സ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക. ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ വെച്ച് പിന്നെ മേക്കപ്പ് ചെയ്യാൻ ഡ്രസ്സ് ചെയ്യൊന്നും വേണ്ടല്ലോ, അങ്ങനെ തന്നെ വീഡിയോ ഈ ഒരു ഇരിക്കുന്ന ക്വാളിറ്റി തന്നെ എടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സെയിം പർപ്പിളിലെ പോലെ തന്നെ ഒരു സേഫ് പാക്കിംഗ് ഒക്കെയാണ് വരുന്നത്. ഇങ്ങനെ പേപ്പറൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് വന്നേക്കുന്ന പ്രൊഡക്ട്സ് എൻ്റെ ബൂബുട്ടിന് അവിടെ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ എന്തോ കഴിക്കാൻ വേണ്ടി പൊട്ടിക്കുകയെന്നാണ് ഭയങ്കര. ഇതിനകത്ത് വന്നേക്കുന്ന പ്രൊഡക്റ്റ് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്ത മാസ്കിങ്. ബാക്കി ഓരോന്നും ഞാൻ ഓർഡർ ചെയ്ത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ എസ്റ്റിമേറ്റഡ് ബില്ലുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ബോഡി ബട്ടർ, ബോഡി ഓഡിയർ ബട്ടർ,
അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തതെന്ന്. ഇതെന്തായാലും മാസ്കിങ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഫേഷ്യൽ ഷീറ്റ് മാസ്ക് ആണ് കുക്കുംബറിൻ്റെ. ഇത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് വാട്ടർ, ഗ്ലിസറിൻ, പ്രൊപ്പലീൻ ഗ്ലൈക്കോൾ, ബീറ്റെയിൻ അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർന്നിട്ടുള്ളൊരു മാസ്ക് ആണ് ഇത്. നമുക്ക് നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് നമ്മുടെ മാസ്ക് എടുത്തിട്ട് 15 to 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമുക്ക് കുക്കുംബർ എപ്പോഴും കണ്ണിൻ്റെ അടിയിൽ കറുപ്പൊക്കെ പോകാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് അല്ലേ. അപ്പോൾ ജസ്റ്റ് മാസ്കിങ്ങിൻ്റെ അതിനകത്ത് മേടിക്കാനും കിട്ടുന്നുണ്ട്. ഇതെനിക്ക് ഫ്രീ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഒന്നുമില്ല, ഇത് ഫ്രീ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതാണ് ഒരു പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടിയത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്ട്സ് ഇത് ജസ്റ്റ് ഹെർബിൻ്റെ ഇതും എനിക്ക് ഫ്രീ കിട്ടിയതാണെന്നാണ് തോന്നുന്നത്. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ള നറിഷിങ് ഫേഷ്യൽ മസാജ് ക്രീമാണ്. ജസ്റ്റ് ഫേഷ്യൽ ചെയ്യുമ്പോൾ ഉള്ളൊരു മസാജ് ക്രീം. വേണമെങ്കിൽ ഈ കുക്കുമ്പറിൻ്റെ പാക്കൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫേഷ്യലിൻ്റെ പാക്ക് ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഡയറക്ഷൻ ഫോർ യൂസ് പറയുന്നത് ഒരു ചെറിയ എമൗണ്ട് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അപ്വേർഡ് മോഷനിൽ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നിടം വരെ മസാജ് ചെയ്ത് കൊടുക്കുക എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കേൾക്കാത്ത ഏതൊക്കെയോ ഇൻഗ്രീഡിയൻസ് ആണ്. സാൻഡൽവുഡ് ഉണ്ട് എന്തായാലും, അത് നമ്മുടെ ഫേസിന് ബെസ്റ്റ് സാധനമാണ്. എല്ലാ സ്കിന്നുകാർക്കും അല്ല, പ്രത്യേകിച്ച് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് നോർമൽ ടു ഡ്രൈ എന്ന്. 100% ഹെർബൽ പ്രൊഡക്റ്റ് ആണെന്നാണ് എഴുതിയേക്കുന്നത്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. മണമൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഇതൊക്കെ ഫ്രീ കിട്ടും. ഞാൻ ഓർഡർ ചെയ്തല്ല, കാരണം ഫേഷ്യലിൻ്റെ മസാജ് ക്രീം മാത്രമായിട്ട് നമ്മൾ ഓർഡർ ചെയ്യത്തില്ലല്ലോ ഫേഷ്യൽ പീസ്. ഇതെല്ലാം ഞാനൊരു പേനയിലാണ് വേസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ കത്രിക അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് മസാജ് ക്രീമാണ്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാണ് ഒരു ഹെർബൽ ഒരു ഗുണടിയും ഇല്ലാത്തൊരു ഗുണം കേട്ടോ. ഇഷ്ടപ്പെടുന്നത് എനിക്കറിയുന്നില്ല. വല്ലാത്തൊരു നാറ്റം പോലത്തെ ഒരു ഗുണം, അത് എനിക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്കറിയത്തില്ല. വല്ലാത്തൊരു നാറ്റം എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഒരു നൈറ്റ് ക്രീം ഞാൻ ഓർഡർ ചെയ്തതാണ്. നൈറ്റ് ക്രീം ഒന്നും എനിക്കില്ലായിരുന്നു. നൈറ്റ് ക്രീം ഞാൻ ഓർഡർ ചെയ്തത് വാട്ടർ എന്നും പറഞ്ഞൊരു ബ്രാൻഡിനെയാണ്. വാട്ടർ ഇത് 20 ഗ്രാം ഉണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നത് വിറ്റമിൻ സി, ഷീ ബട്ടർ, ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്ട്, അലോവേര, അംല എക്സ്ട്രാക്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഓട്ടിൻ്റെ എക്സ്ട്രാക്ട്, ഗ്രീൻ ടീ എല്ലാം കൂടി ചേർന്ന് വരുന്നൊരു നൈറ്റ് ക്രീമാണ്. ഗ്രീൻ ടീയും ഓട്ട് എക്സ്ട്രാക്ട് എനിക്കറിയത്തില്ല. ഗ്രീൻ ടീയും വിറ്റമിൻ സിയും നല്ലൊരു ഗുണമുണ്ട്. എപ്പോഴും ഫേസിന് നല്ലതാണ്. കാരണം നമ്മൾ നൈറ്റ് സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും ഒരു നൈറ്റ് ക്രീം അത്യാവശ്യമാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇങ്ങനെയാണ്, കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് കൺസിസ്റ്റൻസി വരുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക. നൈറ്റ് ക്രീം യൂസ് ചെയ്യണമല്ലോന്ന് വെച്ചിട്ട് മേടിച്ചൊരു ക്രീമാണ് വാട്ടറുടെ. ഇതിൻ്റെ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, കാരണം ട്രയൽ പോയിന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ ട്രയൽ പോയിന്റ് വീതം അതിനകത്ത് കൊടുക്കുന്നത്. 199 ആണ് എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. ആ 199 ഞാൻ മേടിച്ച ഒരു സാധനമാണ് ഈ വാട്ടറുടെ നൈറ്റ് ക്രീം. ഇത് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. ജെന്റിലി മസാജ് ചെയ്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു നൈറ്റ് ക്രീം അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യാം. വാട്ടർ എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. നിങ്ങളാരും കേൾക്കാൻ ചാൻസ് ഇല്ല, ഞാനും കേട്ടിട്ടില്ല. ഞാൻ പിന്നെ ജസ്റ്റ് ഇതൊന്ന് ഓർഡർ ചെയ്ത് നോക്കിയാൽ പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പോയി മാത്രം കേൾക്കാത്ത ബ്രാൻഡുകൾ മുഖത്തിടുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇത് ഒരു മഡ് മാസ്ക് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇത് ചേട്ടന് വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. ഇതൊക്കെ ചേട്ടൻ ചൂസ് ചെയ്ത പ്രൊഡക്ട്സ് ആണ്. ചാർക്കോളിൻ്റെ ഒരു മഡ് മാസ്ക്. ഇത് ചാർക്കോൾ അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റാണ്. മുഖത്ത് അത്രയും ഡേർട്ട്, ഓയിൽ എല്ലാം പോയിട്ട് മുഖം നന്നായിട്ട് ഫ്രീ ആവും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റാണ് ഈ ചാർക്കോളിൻ്റെ 3-in-1 മഡ് മാസ്ക് എന്നാണ് പറയുന്നത്. ആക്ടിവേറ്റഡ് ചാർക്കോൾ ആൻഡ് ടീ ട്രീ ആണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് എഴുതിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ക്ലോഗ്ഡ് പോസ്, ഡേർട്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാം കളയും. പിന്നെ ക്വിലിൻ ആൻഡ്
ബെറ്റിനൈറ്റ്, ആ ഒരു 2 ക്ലേ ആണ് ഇതിനകത്ത് ചേർക്കുന്നതെന്നാണ് പറയുന്നത്. ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ നന്നായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യും. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് വരുന്നത് അക്വ, ഡെസൽ ഗ്ലൂക്കോസൈഡ്, ഗ്ലിസറിൻ ഒക്കെയുണ്ട്, ഫിനൈൽ ഈഥൈൽ ആൽക്കഹോൾ, അലോവേര ജെല്ല് വരുന്നുണ്ട്, പിന്നെ ബെറ്റോനൈറ്റ് ക്ലേ വരുന്നുണ്ട്, കുലിൻ ക്ലേ എന്ന് പറയുന്നത്, ആക്ടിവേറ്റഡ് ചാർക്കോൾ പൗഡർ വരുന്നുണ്ട്, സീസം ഓയിൽ വരുന്നുണ്ട്, അത് സ്കിന്നിന് നല്ലതാണ്, വാൽനട്ട് ഷെൽ പൗഡർ ഉണ്ട്, ടീ ട്രീ എസെൻഷ്യൽ ഓയിലും സ്കിന്നിന് നല്ലതാണ്, ഓറഞ്ച് എസെൻഷ്യൽ ഓയിലുണ്ട്, പിന്നെ പെപ്പിറ്റ്മെൻറ്റ് അല്ല, പെപ്പർമിൻറ്റ് എസെൻഷ്യൽ ഓയിൽ, ഇത്രയും വരുന്നുണ്ട് കേട്ടോ. ഡയറക്ഷൻ എന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഫേസ് വാഷ് ചെയ്തിട്ട് ഈ ചാർക്കോൾ ഫേസ് വാഷ് തന്നെ വെച്ച് ഫേസ് വാഷ് ചെയ്യാനാണ് പറയുന്നത്. അല്ലാത്തവർക്ക് അല്ലാതെ യൂസ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈവൻലി സ്പ്രെഡ് ചെയ്യണം, ഫേസിൽ ഫുൾ ഈവൻലി ആയിരിക്കണം സ്പ്രെഡ് ചെയ്യുന്നത്. എന്നിട്ട് നെക്ക് ഏരിയയിൽ ഇടുക, കാരണം നെക്കും ഫേസും തമ്മിൽ 2 കളർ ആവരുത്, അതുകൊണ്ട് നെക്ക് ഏരിയയിൽ ഇടുക. 5 to 7 മിനിറ്റ്സ് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക. പിന്നെ എന്താണ് പറയുന്നത്, കുറച്ച് നേരത്തിന് ശേഷം ഇത് കുറച്ച് ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ കുറച്ച് വെള്ളം ചെയ്ത് ജെന്റ്ലി സ്ക്രബ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ അപ്വേർഡ് ഡയറക്ഷനിൽ സ്ക്രബ് ചെയ്യുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഡ്രൈ ആകുമ്പോൾ വാഷ് ഓഫ് ചെയ്ത് കളയാം, അങ്ങനെയാണ് പറയുന്നത്. ഇതിനകത്ത് കോഷൻ അവർ പറയുന്നുണ്ട്, നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ് എങ്കിൽ പോലും അലർജിക്ക് ആവാൻ ചാൻസ് ഉണ്ട്, പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇടുക എന്നതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ പുറകെ കൂടെ വന്ന ഇത് ചേട്ടനാണ് മെയിനായിട്ട് ഈ സാധനം നോക്കി ഓർഡർ ചെയ്തത്. അപ്പം നമുക്കിത് ചേട്ടന് വേണ്ടി തന്നെ പരീക്ഷിക്കുന്നതായിരിക്കും. മഡ് മാസ്ക്, പക്ഷെ ഇത് കൊള്ളാം, എല്ലാ പ്രൊഡക്ട്സും ഉണ്ട് ഇതിനകത്ത്. വരുന്നു അൺബോക്സ് ചെയ്യും. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റൊന്നും അല്ലേ വന്നേക്കുന്നത്. ഇതൊരു എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ. ഇത് ഒരു ഓയിൽ കൺട്രോൾ ഫേസ് ക്ലെൻസറാണ്. ഇതെന്തായാലും ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നില്ല, കാരണം എൻ്റെ ഫേസ് അത്ര ഓയിലി അല്ല. എൻ്റെ കോമ്പിനേഷൻ സ്കിൻ ഓയിൽ ടു കോമ്പിനേഷൻ ആയിരുന്നു. അതിനുള്ള ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇവരുടെ എല്ലാ സ്മിറ്റിൻ്റെ പ്രൊഡക്ട്സിനകത്തും കണ്ടോ ടീ ട്രീ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. അതിന് തന്നെ പ്രത്യേക ഒരു ബെനിഫിറ്റ് ഉണ്ട്. ഇതും ടീ ട്രീ ഓയിൽ വെച്ചിട്ട് എനിക്ക് ഫ്രീ പ്രൊഡക്റ്റ് 3 കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 കോംബോ ഉള്ളതാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തത്. മീൻസ് ഗിഫ്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ ക്ലെൻസറും കൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് മാസ്കിൻ്റെ കൂടെ നമുക്ക് പോകും, ഈ 3 സാധനങ്ങൾ. പിന്നെ ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ് ബോഡി സ്ക്രബ്. നമ്മൾ എപ്പോഴും പ്ലമ്മിൻ്റെ ബോഡി സ്ക്രബ് കാണാൻ പറ്റുന്നില്ല. ഇത് ഞാൻ മനഃപൂർവ്വം ഓർഡർ ചെയ്ത് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്, മീൻസ് അതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതൊന്നുമല്ല. നമ്മളെപ്പോഴും ബോഡിയിൽ നമ്മൾ ജനറലി എല്ലാ ദിവസവും നമ്മൾ ബോഡി വാഷ് ചെയ്യും, കുളിക്കും, അങ്ങനെയല്ലേ. വീക്ക്ലി ഒരു ദിവസമെങ്കിലും നമ്മൾ ബോഡി സ്ക്രബ്, ബോഡി പോളിഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യണം. അത് നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണ്. ആക്നെ അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ മാറാനായിട്ട് കണ്ട. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത്. തെറ്റിപ്പോയി. കണ്ടോ, ഈ ഒരു ഇതിലായിരിക്കും വരുന്നത്. തരിതരികളുണ്ട് അതിനകത്ത്. ഇത് ജസ്റ്റ് ട്രയൽ മേടിച്ചതിൻ്റെ വലിയ ബാക്കുണ്ട്. നമ്മുടെ ബോഡി ആക്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നല്ല തരിതരിപ്പുണ്ട്. സൗണ്ട് കേൾക്കാൻ പറ്റുമായിരിക്കും. കണ്ടോ, നല്ല തരിതരിപ്പുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ മെയിനായിട്ട് എൻ്റെയൊക്കെ ആണെങ്കിൽ ഈ പുറകു ഭാഗത്ത് ഭയങ്കരമായിട്ട് ആക്നെയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ബോഡി സ്ക്രബൊക്കെ ചെയ്യാം, മനസ്സിലായില്ലേ. അത് ബോഡിക്ക് ഏറ്റവും ബെസ്റ്റാണ് ബോഡി സ്ക്രബ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു. അൺബോക്സ് ചെയ്യാൻ നമ്മുടെ ചേട്ടനും കൂടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് വേറെ ലുക്കിലൊക്കെയാണ് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത പ്രൊഡക്റ്റ്, അത് ചേട്ടൻ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ചേട്ടൻ നിങ്ങളെ കാണിക്കാം. ചേട്ടന് സത്യം പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്റ്റ് കണ്ടില്ല. ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ഓർഡർ ചെയ്തേക്കണം. എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവളാണ് ഇതിന്റെ ആവശ്യം. ജസ്റ്റ് കാണിച്ചു തരാൻ. അങ്ങനെ ഗൈസ് ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ ചെയ്യണം, ജനുവനായിട്ട് കാര്യം പറയണം അല്ലേ? ഇത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിൾ അവര് ഇത്രയും ക്വാണ്ടിറ്റിയിൽ അവര് ഇത്രയും നല്ല പ്രൊഡക്റ്റ് അവർ തരുന്നത് ചെയ്തിട്ട് നമ്മുടെ നനഞ്ഞ ശരീരത്തിൽ തേക്കുക എന്നാണ് പറയുന്നത്. ഇതിനകത്ത് പ്രൊഡക്റ്റ് ഇൻഗ്രീഡിയൻ്റ് ഒന്നും അവർ കൊടുത്തിട്ടില്ല, പക്ഷെ ഇത് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. 25 ഗ്രാം ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ 199 സാമ്പിൾ പാക്ക് ഓർഡർ ചെയ്ത് ഈ ഒരു പ്രൊഡക്റ്റ് 25 ഗ്രാം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇത് എത്ര ഗ്രാം? 20 ഗ്രാമും ഉണ്ട് കേട്ടോ. ഇനി ഇത് ഗ്ലോ സ്ലീപ്പിംഗ് മാസ്ക്.
ഇതും ഞാൻ അതുപോലെ ഓർഡർ ചെയ്തതാണ്. നൈറ്റ് ഇടാണ്ട്. പിൽഗ്രിമിൻ്റെ പ്രൊഡക്റ്റ് ഒരു രക്ഷയില്ലാത്തതാണ് മക്കളെ. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല റിവ്യൂ പറയാനുണ്ട്. നല്ല പ്രൊഡക്റ്റാണ് പിൽഗ്രിമിൻ്റെ. അത് മെയിനായിട്ട് വരുന്നത് വിത്ത് ആൽഫ ആർബുട്ടീൻ ആൻഡ് ഹൈലോറോണിക് ആസിഡ്. ഇത് ഹൈലോറോണിക് ആസിഡ് സ്കിന്നിന് നല്ലതാണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ആരൊക്കെ യൂട്യൂബിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അയ്യോ എൻ്റേത് പോയി. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഗൈസ് ഇത് വരുന്നത്. കണ്ടോ? ഇതിന് അടിപൊളി മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എന്താണ് നൈറ്റ് ഗ്ലോ സ്ലീപ്പിംഗ് മാസ്ക് എന്നാണ് പറയുന്നത്. നമുക്ക് നൈറ്റ് തേച്ചൊന്ന് പിടിപ്പിച്ച് നോക്കാം. എന്നിട്ട് റിസൾട്ട്. പിൽഗ്രിമിൻ്റെ പ്രൊഡക്റ്റ് എനിക്ക് അത്യാവശ്യം ഓക്കെ നല്ല ഗുഡ് പ്രൊഡക്റ്റാണ് പിൽഗ്രിമിൻ്റെ. ഞാനത് നൈറ്റ് ഇട്ട് നോക്കിയിട്ട് പറയാം. എനിക്കിപ്പോഴാണ് ഒരു ഓർമ്മ വന്നത്. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഞാൻ 2 നൈറ്റ് ഓർഡർ ചെയ്തത്. ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഇത്രയും പ്രൊഡക്റ്റ് അവരെനിക്ക് ഫ്രീ ആയിട്ട് തന്ന പ്രൊഡക്ട്സാണ്. ഒന്ന് ഈ മാസ്ക്, ഈ ഒരു മസാജ് ക്രീം, ഈ ഒരു ക്ലെൻസർ, ഈ ഒരു നൈറ്റ് ക്രീം. ഇത് ഇത്രയും എനിക്കൊരു ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റ് തന്നതാണ്. എന്തായാലും നമുക്ക് ഇടയ്ക്ക് മാറ്റി ഒന്ന് യൂസ് നോക്കിയാൽ. എം കഫേൻ്റെ ഫേസ് സ്ക്രബാണ്. നമുക്കൊന്ന് നോക്കാം. ഇതെനിക്ക് തോന്നുന്നു ഇത് ഞാൻ എം കഫേൻ്റെ പ്രൊഡക്ട്സ് ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ജെന്യുവൻലി പറയാമല്ലോ. കാരണം അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു എം കഫേൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എം കഫേൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. അതും നല്ലൊരു തരികളൊക്കെ സ്ക്രബ് ഫേസ് സ്ക്രബ്. നമ്മൾ ഫേസ് സ്ക്രബും കണ്ടു. നമുക്ക് ഈ ഫേസ് സ്ക്രബിനകത്ത് 24 hour മോയ്സ്ചറൈസേഷൻ ലോക്ക് അവർ പറയുന്നതിനകത്ത്. പിന്നെ അൺഈവൻ സ്കിൻ ടോണിന് ഈവൻ സ്കിൻ ടോൺ ആക്കും, റഫ് സ്കിന്ന് മാറ്റും, മോയ്സ്ചറൈസിങ് റീറ്റെയിൻ ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സ്കിന്നിന് മോയ്സ്ചറൈസിങ് തന്നെയാണ്. അതൊക്കെ റീറ്റെയിൻ ചെയ്യുമെങ്കിൽ എന്തുകൊണ്ട് ഇത് ഗുഡ് പ്രൊഡക്റ്റ് ആയിരിക്കണം. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, എന്തുകൊണ്ടും ഗുഡ് പ്രൊഡക്റ്റ് ആയിരിക്കണം ഇത്രയും ഇതുള്ളപ്പോൾ. ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് സ്ക്രബ് ഇടുക, സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്യുക, 1 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. അത് തന്നെയാണ് പറയുന്നത്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ഒരു കോഫി സ്ക്രബ്, ഒരു നൈറ്റ് ഓവർ ഗ്ലോ മാസ്ക്, പിന്നെ ഒരു പ്ലമ്മിൻ്റെ ബോഡി സ്ക്രബ്. ഇനി എനിക്കൊരു പ്രൊഡക്റ്റ് എടുക്കാം. യെസ്, ഇത് ഡിയോഡ്രൈസിങ് പിറ്റ് ക്രീം എന്ന് പറയും കേട്ടോ. നമ്മുടെ ഡിയോഡ്രൻ്റ് ഇല്ലേ, അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പിറ്റ് ക്രീമാണിത്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും തെറ്റിപ്പോന്നു. ഇതിൻ്റെ ഇതെന്ന് പറയുമ്പോൾ ഭയങ്കര കട്ടി ഇടുന്നു. എനിക്ക് കണ്ട ഇങ്ങനെ ഇരിക്കുന്ന പറയാം. നമ്മുടെ സെയിം സ്പ്രേഡേക്ക് ഇത് വേണം. ചുമ്മാ ഈ കഴുത്തിലെടുക്കുക ആണോ കേട്ടോ. നല്ല മണമുണ്ട്. നമുക്ക് ഡിയോഡ്രൻ്റ് യൂസ് ചെയ്യാം. അതിൻ്റെ കൂടുതൽ നമുക്ക് വേണമെങ്കിൽ ചെവിയുടെ ഇവിടെ, കഴുത്തിൻ്റെ ഇവിടെ, കൈയുടെ ഇവിടെ ഒക്കെ ഈ ക്രീം യൂസ് ചെയ്യുന്നതാണ്. അഥവാ ഡിയോഡ്രൻ്റ് എടുക്കാൻ വന്നാൽ ഹാൻഡി ആയിട്ട് നമുക്ക് ബാഗിൽ കൊണ്ടു നടക്കാം. എനിക്ക് ഫസ്റ്റ് ഞാൻ സ്മിറ്റിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തായിരുന്നേ. അപ്പോൾ എനിക്കൊരു പൗച്ച് ഫ്രീ കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത്രയും പ്രൊഡക്ട്സാണ് നമ്മൾ 199 കൊടുത്ത് വാങ്ങിയത്. 1 2 3 4 5 പ്രൊഡക്റ്റ്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് 4 പ്രൊഡക്റ്റ്സ് അവർ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. മാങ്ങിൻ്റെ കുക്കും മാസ്ക്, ഒരു നൈറ്റ് ക്രീം, ഒരു ക്ലെൻസർ, ഒരു മസാജ് ക്രീം. ഓക്കെ, അങ്ങനെ 9 പ്രൊഡക്റ്റാണ് നമുക്ക് ഡബിൾ പേയ്മെൻറ്റിൽ കിട്ടിയത്. അങ്ങനെ നമുക്ക് ആ 9 പ്രൊഡക്റ്റിൻ്റെ ബോക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത പൊട്ടിക്കാം. അടുത്തത് ഞാൻ ലിപ്പിന് വേണ്ടി മാത്രം ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്റ്റാണ്. കാരണം ലിപ് പിഗ്മെൻറ്റേഷൻ, ലിപ്പിൻ്റെ ബ്ലാക്ക് മാർക്ക്, അങ്ങനെ കുറേ പേർക്ക് പ്രശ്നങ്ങളുണ്ടാവും ഇല്ല. അങ്ങനെ ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്റ്റാണ്. വീഡിയോസിന് നല്ല ക്ലാരിറ്റി കുറവുണ്ടാവും പ്രതീക്ഷിക്കുന്നു.
കാരണം ഇത് മൊബൈലുള്ള ഫോണും കൂടി വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ വീഡിയോസിനകത്തും കാര്യം നമുക്ക് കിട്ടാനില്ല. ഭൂമി പിന്നെയും വന്നു, പിന്നെ അവൻ ചതിക്കപ്പെട്ടു. അവൻ വിചാരിച്ച് കഴിക്കാനുള്ള എന്തോ ഒന്നാണ്, പിന്നെയും കബളിക്കപ്പെട്ടു. പ്ലീസ് ഇതിനകത്തും അങ്ങനെ തന്നെ പേപ്പറൊക്കെ വെച്ച് സെക്യൂർ ചെയ്തൊരു പാക്കിംഗ് ആണ് നോക്കുന്നത്. ഇത്രയുണ്ട്, കുറേ പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. എന്തൊക്കെ കിട്ടിയെന്ന് അറിയാൻ പാടില്ല. ഫസ്റ്റ് വൺ വേഫിൽ മില്ലിൻ്റെ ഒരു വേഫിലാണിത്. വേഫിൽ ചിപ്സാണ് ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ച് നോക്കാനായിട്ട്. അതിൻ്റെ ഫുഡും കിട്ടും കേട്ടോ. അപ്പം ഞാൻ വെച്ച് ജസ്റ്റ് ഇതൊന്ന് വാങ്ങിച്ചു. എനിക്ക് വേഫിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വേഫിലൊന്നും ഞാൻ വാങ്ങി. പിന്നെ ഇത് സീക്രട്ട് ബ്യൂട്ടി പെർഫ്യൂം. ഇതിൻ്റെ പേര് ഇത് കിട്ടുന്ന മേടിക്കുന്നത്. ഇതല്ല, ആപ്പിൾ ബ്ലോസം അത് പറഞ്ഞിട്ടൊരു ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഈ ഒരു ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് പക്കയെന്ന് വെച്ചാൽ പക്ക പെർഫ്യൂമാണ്. അതിൻ്റെ തന്നെ ഞാൻ വേറൊന്നും കൂടി വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇതും അടിപൊളിയാണ്. ഇതെല്ലാം 199 കേട്ടോ. ഇത് നോക്കണം, ഇത് അടിപൊളിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ആദ്യം ഇതിൻ്റെ വേറൊരു ഫ്ലേവർ ഓർഡർ ചെയ്തിട്ട് ചേട്ടനും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു പെർഫ്യൂമായിരുന്നു. അങ്ങനെ രണ്ടാമത് ഇത് വേറൊരു മണമാണെന്ന് തോന്നുന്നു. ഇത് രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ കുപ്പി കാണിക്കും കേട്ടോ. ക്യൂട്ട് കുപ്പി. അത് ഇത്ര രണ്ടാമതൊരു ട്രയൽ എന്ന് പറയുമ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്. സീക്രട്ടിൻ്റെ ടെംപ്ടേഷൻ്റെ എല്ലാം അടിപൊളി പ്രൊഡക്ട്സാണ്. അക്ഷയച്ചേട്ടന് തന്നെ ആദ്യം നമുക്ക് കൊടുക്കാം. അത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതെന്താണ് സാധനം? ഇതെനിക്ക് ഒരു ഫ്രീ ആയിട്ട് തന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ഭയങ്കര ഇതിനകത്ത് പ്രത്യേകിച്ച് ഒത്തിരി ആയുർവേദിക് പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ ഇവരുടെ. ഇത് ഒരു സൂപ്പർ ഗ്ലോ ഫേസ് പാക്കാണ്. ടർമറിക്കിൻ്റെയും നീമിൻ്റെ, അറിയാലോ മഞ്ഞളുടെയും. നീമിന് എന്താണ് പറയുക, അങ്ങ് അഹങ്കാരം കാണിക്കുമല്ലേ. നീമിൻ്റെ ഇത് മറന്നുപോയി. കറിവേപ്പല്ല, സോറി. നീമിന് എന്താണ് ചേട്ടാ പറയാ മലയാളത്തില്? നീമ് കറിവേപ്പ് പോലെ വേറൊരു സാധനം പറയുമല്ലോ. അത് തന്നെ, ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സൂപ്പർ ഗ്ലോ മാസ്ക് എന്നാണ് പറയുന്നത്. ടർമറിക്, നീമ്, ഹെർബൽ എക്സ്ട്രാക്റ്റ് ഒക്കെ ചേർന്നാണ്. ഇതെന്ന് വെച്ചാൽ റോസ് വാട്ടറോ അല്ലെങ്കിൽ ഗ്ലിസറിനോ അല്ലെങ്കിൽ പാലോ ചേർത്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് സ്കിന്നിന് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ഓഫ് ചെയ്ത് കഴിയുകയെന്നാണ് പറയുന്നത്. ഇതിനകത്തും ഒരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഈ ബ്രാൻഡിൻ്റെ പേര് അൺമാസ്ക് എന്നാണ്. ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. അതെനിക്ക് ഫ്രീ ആയിട്ട് അവർ തന്ന പ്രൊഡക്റ്റാണ്. ഇനി എനിക്ക് ഫ്രീ ആയിട്ട് അവർ തന്നത് വീണ്ടും ഒരു കുട്ടി പൗച്ച് നമുക്ക് കിട്ടിയിരിക്കുന്നു. എനിക്ക് മുന്നേ ഒരു ബ്രൗൺ പൗച്ച് തന്നു. ഇതെല്ലാം 199 ഉള്ളതെന്നാണ് കേട്ടോ, വിശ്വസിക്കാൻ പറ്റാത്തായിരിക്കും. അടുത്ത പൗച്ച് വന്നു. അടുത്ത പൗച്ച് ഇച്ചിരിയുടെ ക്ലാസി ലുക്കാണ്. ഞാൻ എത്ര ഓർഡർ ചെയ്തതുകൊണ്ട് അവരെനിക്ക് ഇച്ചിരിയുടെ ക്ലാസി ലുക്കായിട്ടുള്ളൊരു പൗച്ചാണ് തന്നേക്കുന്നത്. എന്നുവെച്ചാൽ അതിനകത്തൊരു നോർമൽ സിബാണ്. ഇത് സ്മിറ്റൻ തന്നെ എഴുതിയിട്ട് ഒരു ഗോൾഡൻ കളർ സിബൊക്കെയാണ് വരുന്നത്. കണ്ട, ഇത്ര സ്പേസ് ആണ്. നമ്മുടെ ഈ കുട്ടി പ്രൊഡക്റ്റ് എല്ലാം ഇതിനകത്തിട്ട് വയ്ക്കാൻ പറ്റും. ഇതും എനിക്ക് ഫ്രീ കിട്ടിയതാണ്. അങ്ങനെ ഇനിയുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ. ഓക്കെ, ഇത് കുഞ്ഞിതാണ്. ഒരു ഡീടാൻ ഫേസ് പാക്ക് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഡീടാൻ്റെ ഇത് വന്നിട്ട് ബെല്ലാവിറ്റ ഓർഗാനിക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഡീടാൻ്റെ ഫേസ് പാക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് എപ്പോഴും വെളിയിൽ പോയിട്ട് വെയിലടിച്ചിട്ട് മുഖം നന്നായിട്ട് കറുത്തിരിക്കും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഡീടാൻ്റെ ഫേസ് പാക്ക് ഓർഡർ ചെയ്യുന്നത് വെച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ നമുക്ക് പിന്നീട് വാങ്ങാമല്ലോ. ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് ഞാൻ കണ്ടുപിടിക്കും. 15 ഗ്രാമേ ഉള്ളൂ. 15 ഗ്രാമുണ്ട്. ഇതിൻ്റെ പ്രൊഡക്ട്സ് ഇൻഗ്രീഡിയൻസ് വന്നിട്ട് കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും അവരിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല ഗൈസ്. ഡീടാൻ ഫേസ് പാക്ക് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. റിമൂവ് ടാൻ, ബ്രൈറ്റ്നസ്, ഈവൻ സ്കിൻ ടോൺ ആക്കുമെന്നാണ് പറയുന്നത്. ടാൻ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ഓൾ സ്കിൻ ടൈപ്സ്. ഇതെല്ലാ സ്കിൻ ടൈപ്സിനും പറ്റും. ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് ചെയ്തതാണ് പറയുന്നത്. അതായത് ഡോക്ടർ ടെസ്റ്റ് ചെയ്തതാണെന്നാണ് പറയുന്നത്. നമുക്കങ്ങനെ ഇത് യൂസ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് മാസ്ക് ആണ്. നമുക്ക് ഫേസ് മാസ്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോലെ തന്നെ നമുക്ക് ലിപ് മാസ്കും കിട്ടും. ഇത് ജസ്റ്റ് ഹെർബ്സിൻ്റെ ആണ്. കാണിച്ചു തരാം കേട്ടോ. കുട്ടി എല്ലാം ഉണ്ടല്ലോ, കുഞ്ഞി ക്യൂട്ട് പാക്കിംഗ് ആണ്. അതാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. ലിപ് മാസ്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് വെക്കണമായിരിക്കും. നോക്കട്ടെ അതിൻ്റെ എങ്ങനെയാണെന്ന്.
ഇതിനകത്ത് അവർ പറയുന്നതെന്ന് വെച്ചാൽ പീച്ച്, മിനി റോസ് അങ്ങനെയുള്ള കുറേ എസെൻഷ്യൽ ഓയിൽ ചേരുന്നതാണെന്നാണ് പറയുന്നത്. ഒരു കുറച്ച് എമൗണ്ട് എടുത്തിട്ട് മാസ്ക് ആയിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഓവർനൈറ്റ് ലീവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിന് നമ്മൾ ഇട്ടതിന് ശേഷം വാഷ് ചെയ്ത് കളയാമെന്നാണ് പറയുന്നത്. ഇത് കളർ റീറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കും. റോസ് വാട്ടർ, വെജിറ്റബിൾ എസെൻഷ്യൽ ഓയിൽ, ഗ്ലിസറിൻ അതെല്ലാം കൂടി ചേർന്നിട്ട് വരുന്ന കീ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് പറയുന്നത്. പിന്നെ വിത്ത് ഗുറ്റുകോള ആൻഡ് ലിക്വറൈസ് ഫോർ പിഗ്മെൻറ്റഡ് ഡ്രൈ, ഡൾ ആൻഡ് ഷാർപ്ഡ് ലിപ്സ്, അതൊക്കെ മാറാനാണെന്നാണ് പറയുന്നത്. ലിപ് മാസ്ക് എന്തായാലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു സാധനമാണ്. ഇത് പല വേരിയൻറ്റിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് സെക്കൻഡ് വൺ ആണ്. റോസിനകത്ത് പീച്ച് ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, മിൻ്റ് ഉണ്ട്, കാർഡമം ഉണ്ട്. ഞാൻ റോസിൻ്റെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ബാക്കിയുള്ളതൊക്കെ എങ്ങനത്തെ ഇതാണെന്ന് നമുക്കറിയില്ല. നൈറ്റ് ഓവർനൈറ്റ് വെച്ചിടണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ അടുത്ത് ഞാൻ ചൂസ് ചെയ്തത് ലിപ് സ്ക്രബാണ്. പ്ലം അപ്പിൻ്റെ ഒരു ലിപ് സ്ക്രബ്. നമ്മൾ മുഖം സ്ക്രബ് ചെയ്യുന്ന പോലെ തന്നെ ഡെഡ് സ്കിൻ സെൽസ് ചുണ്ടിലെ സ്ക്രബ് ചെയ്യാനാണ് ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തത്. ഇത് കാലസെറ്റിയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. എല്ലാം നല്ല സേഫ്ലി പാക്ഡ് ആണ് കേട്ടോ. അതും ഈ പറഞ്ഞത് നോക്ക്, കുഞ്ഞിത് ക്യൂട്ട് വൺ, ഇത് ഇത്ര ഉണ്ടാവത്തുള്ളൂ. അതും നമുക്ക് നോക്കിയതിന് ശേഷം മാത്രം ദേന ഇത്രേ ഉള്ളൂ കേട്ടോ സാധനം. എടാ ബൂബു ദേ, എൻ്റെ ബൂബു കൂട്ടം ദേ അവിടെ ഇവിടെയൊക്കെ നടക്കണയാണ്. ബൂബു ഹായ് പറഞ്ഞേ, ബൂബു ഹായ്. അപ്പോൾ നമ്മളിത് ഇതും ഇത്ര തന്നെ ഉള്ളൂ. ഇത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഇതിനകത്ത് ഇത് വേറൊരു വിറ്റാമിൻ സിയുടെ വേറൊരു ഫേസ് മാസ്ക് ആണ്. ഒരു രക്ഷയില്ല, ഓറഞ്ചിൻ്റെ അടിപൊളി വേണം ഗൈസ്. ഇത് സ്പോട്ട് ക്ലാരിഫയിങ് ആൻഡ് ഗ്ലോയിങ് ബൂസ്റ്റിംഗ് മാസ്ക് പറയുന്നത്. അങ്ങനെ 2 മാസ്ക് നമുക്ക് ഇടാമല്ലോ. ഒന്നെങ്കിൽ ഡീറ്റാനോ ഒന്നെങ്കിൽ ഓറഞ്ച് ഫോർ ഗ്ലോയിങ്. ജസ്റ്റ് ഒരു പരിപാടിയുണ്ട്, ഇത് ഇൻസ്റ്റൻറ്റ് ഗ്ലോ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന നല്ല അടിപൊളി ഓറഞ്ചിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഫ്രഷ് അലോയി, പിന്നെ ടാക്കഫോറലോ, അസെറ്റേറ്റ്, അങ്ങനെ എന്തൊക്കെയോ വായിക്കൊള്ളാത്ത കുറേ സാധനങ്ങളൊക്കെ ചേർന്ന് വരുന്നതാണ്. ഇതിൻ്റെ ഗ്രാം കണക്ക് എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. ഇത് വിറ്റാമിൻ സി ഫേസ് മാസ്ക് എന്നാണ് പറയുന്നത്. ഓറഞ്ചിൻ്റെ മണം പോലെ തന്നെ ഓറഞ്ച് ഒരു ബോക്സിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇനി നമുക്കുള്ളത് ലിപ് ബാമാണ്. അതും കലെസ്റ്റ അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊനൗൺസ് ചെയ്യുന്നത്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. കലെസ്റ്റ എന്നാന്ന് തോന്നുന്നു. ഇത് ടാൻ റിമൂവൽ ചോക്ലേറ്റ് ലിപ് ബാമാണ്. 5 ഗ്രാമേ ഉള്ളൂ. ഇങ്ങനെ വരുന്ന കുപ്പി എന്ന് വെച്ചാൽ 5 ഗ്രാമേ ഉള്ളൂ കേട്ടോ. 5 ഗ്രാമിൻ്റെ ഒരു ചോക്ലേറ്റിന് ലിപ് ബാമാണ്. ടാൻ റിമൂവലാണ്. ഇതൊക്കെ നൈറ്റ് നമുക്ക് ചെയ്തിട്ട് കിടക്കാവുന്നതാണ് കേട്ടോ. നല്ല ഹെർബൽ സാധനങ്ങളാണ്. ഇത്രയും നമ്മൾ എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യണം എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിവില്ല. നമുക്ക് തോന്നുന്ന ദിവസം നമുക്ക് ചെയ്യാൻ കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ സ്ക്രബ് ചെയ്യാം. കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ ഫേസിന് സമയം കിട്ടുന്ന പോലെ തന്നെ ലിപ്പിന് സമയം കിട്ടുന്നത്. ലിപ്പ് അത്യാവശ്യം ഡാമേജ് ആയതുകൊണ്ട് തന്നെ ഞാൻ ലിപ്പിന് വേണ്ടി മാത്രം ഇത്ര പ്രൊഡക്റ്റ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് സേ ഗുഡ് ബൈ ടു ദ ടാൻ ആൻഡ് സേ ഹലോ ടു പിങ്ക് സോഫ്റ്റ് ആൻഡ് സപ്പിൾ ലിപ്സ്. അവർ പിങ്കും സോഫ്റ്റും സപ്പിൾ ലിപ്സും ആക്കി തരുമെന്ന് പറയുന്നത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ചോക്ലേറ്റിന് ഗുഡ്നെസ് വരുന്നുണ്ട്. അതിനകത്ത് ടാൻ റിമൂവ് ചെയ്തിട്ട് നല്ല ബട്ടറി ലിപ്സ് കൊണ്ടുവരുന്നതാണ് പറയുന്നത്. വിറ്റാമിൻ ഇ ആണ് കൂടുതൽ ഇതിനകത്ത് വന്നേക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിനുള്ള ഇതിൻ്റെ റിവ്യൂ മാത്രം ഞാൻ പിന്നെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതും കഴിഞ്ഞു ഗൈസ്. നമ്മളപ്പോൾ എന്ത് ചെയ്യും, ഈ പ്രൊഡക്റ്റ് മാറ്റി ഇതെല്ലാം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കിപ്പോൾ ഇവിടെ വീട്ടിലിപ്പോൾ സാധനം വയ്ക്കാൻ സ്ഥലമില്ല. അതെനിക്കറിയോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓരോന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഓർഡർ ചെയ്ത് എൻ്റെ വീട്ടിൽ ഇനി സ്ഥലമില്ല. സ്ഥലമുണ്ടോ ചേട്ടാ ഇവിടെ? ഇനി ഷെൽഫ് നിറഞ്ഞു ഇനി എൻ്റെ. പിന്നെ അതെ അവർ ഈ ഒരു സാധനം തോന്നുന്നത് വളരെ ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇതിനകത്തിട്ടിട്ട് നമുക്ക് ഷെൽഫിൽ ഇങ്ങനെ വെക്കാമല്ലോ. എൻ്റെ ഷെൽഫ് ഞാൻ കാണിച്ചു തരാം, നിറഞ്ഞു കിടക്കണേന്ന്. ഇനി ഞാൻ ഇതിനകത്ത് ഞാൻ അങ്ങനെ ഓർഡർ ചെയ്ത് ഇതിനകത്തല്ലാതെ എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റൊക്കെ ഞാൻ അടുക്കി വെച്ചു. കണ്ടോ, സൺസ്ക്രീൻ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അല്ലാണ്ട് മേക്കപ്പ് പ്രോഡക്റ്റിൻ്റെ സുജിയോടെ ലിപ്സ്റ്റിക്ക് വാങ്ങണം കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങണം കേട്ടോ. ഭയങ്കര സ്റ്റേയിങ് ആണ്, സൂപ്പറാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കാണുമ്പോൾ ഓർക്കുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ സത്യം പറഞ്ഞാൽ 700 റുപ്പീസിൻ്റെ തള്ളി മറക്കൊന്നുമല്ല, ഞാൻ 700 റുപ്പീസിൻ്റെ സാധനം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റേ
ലാക്മേയുടെ പ്രൊഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് നമുക്കിപ്പോൾ എല്ലായ്പ്പോഴും എല്ലാ സമയത്തും നമ്മൾ ഒരേ ഫിനാൻഷ്യൽ സ്റ്റാൻഡ് ഉള്ളവരായിരിക്കത്തില്ല അല്ലേ. എനിക്കിപ്പോൾ അത്രയും ഫിനാൻഷ്യൽ സ്റ്റാൻഡ് ഉള്ളപ്പോഴേക്കും ഞാൻ 700 രൂപയിലെ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാമെന്നിരിക്കുന്നത്. പക്ഷേ അതെനിക്ക് 1.5 ഇയറോളം നിൽക്കും ആ ലിപ്സ്റ്റിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഫിനാൻഷ്യൽ സ്റ്റാൻഡ് കുറഞ്ഞപ്പോൾ ഞാൻ 149 രൂപയുടെ ലിപ്സ്റ്റിക്കിലേക്ക് ഒതുങ്ങി, അതായത് സുധിയുടെ ലിപ്സ്റ്റിക്ക്. ബട്ട് 700 എന്ത് ക്വാളിറ്റി ആണോ അതിൻ്റെ ഈക്വൽ ക്വാളിറ്റി 149 റുപ്പീസിൻ്റെ. സത്യം പറഞ്ഞല്ലോ, പൈസയിലൊന്നും അല്ല സ്റ്റെയിൻ നിൽക്കുന്നത്, അതിനകത്ത് ലിപ്സ്റ്റിക്കിൽ വന്നേക്കുന്ന ഓരോ പ്രൊഡക്ട്സിൻ്റെ ലാസ്റ്റിങ് കാരണമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് വന്നിട്ടുള്ളത് 2 മീറ്റർ കുറയ്ക്കണം. പിന്നെ പെട്ടെന്നൊരു തുമ്മൽ വന്നു, അതാ കേട്ടോ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്. മീഷോ എന്നുള്ള 2 ഉടുപ്പ് കാണിക്കില്ല, 2 ഞാൻ വാങ്ങുള്ളൂ ഇപ്രാവശ്യം. ഇത് ഞാൻ 1 മാസം വെയിറ്റ് ചെയ്തോ, ഞാൻ ഈ ഉടുപ്പിന് 1 മാസം വെയിറ്റ് ചെയ്തോ അല്ലേ? 1 മാസം മേളിൽ വെയിറ്റ് ചെയ്തു. ടൂറിന് പോയപ്പോൾ മുതൽ ഓർഡർ ചെയ്യുക ക്യാൻസൽ ചെയ്യുക ഇത് തന്നെ. കാരണം ചില സമയത്ത് ഈ സെയിം പ്രൊഡക്റ്റ് ഉണ്ടാകത്തില്ല. നമുക്കിത് ഏറ്റവും നന്നായിട്ട് ഫങ്ഷനിൽ മൂവ് ചെയ്യുന്ന ഒരു ഡ്രസ്സാണ് ഇത്. അക്ഷയ് ചേട്ടന് ഇഷ്ടപ്രകാരം ഞാൻ ഡ്രസ്സിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കും. പക്ഷെ അടിപൊളി ഉടുപ്പാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നമുക്ക് മറ്റേ ഓക്സിഡൈസ്ഡ് സിൽവർ അല്ല, മറ്റേ ചെറിയൊരു പിങ്ക് റോസ് ഗോൾഡ് ഇല്ല, അതിൻ്റെയൊക്കെ വെച്ചിട്ട് നമുക്ക് പെയർ ചെയ്ത് നല്ല റിങ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നല്ല സിൽവറിൻ്റെ ഒരു വാച്ചൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. നമുക്ക് നന്നായിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഇതാണ് വേറൊരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ട് സൈഡിൽ കൊടുക്കാം. ഇത് ചേട്ടന് ഇഷ്ടപ്പെട്ടു. ഇത് ചേട്ടന് ഓർഡർ ചെയ്തല്ലോ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടതില്ല. വീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്, കൈയൊക്കെ ഇച്ചിരി വലുതാണ്. കുഴപ്പമില്ല, ഞാൻ എപ്പോഴും XXL ഇപ്പോൾ എടുക്കുന്നത്. കാരണം നമുക്ക് ഷേപ്പ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പ് ചെയ്യാൻ പറ്റും. കണ്ട, ഇത് ഞാൻ ഇട്ടിട്ട് സൈഡിൽ കൊടുക്കുക ഇതിൻ്റെ ഫോട്ടോ. പിന്നുള്ളത് കണ്ട, അടിപൊളി പാൻറ്റ്. ഇതേ ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഷോള് നല്ലൊരു കോട്ടൺ ഷോള്, ഇങ്ങനെ മേത്ത് ഒതുങ്ങി കിടക്കും. ബ്ലാക്ക് എനിക്ക് ഇച്ചിരി ഇഷ്ടമുള്ള കളറാട്ടോ. ഇച്ചിരി ഉണ്ട് സംസാരിച്ച് കഴിഞ്ഞത് വേണ്ടത് പറയണ്ട. നിങ്ങൾ ആ സ്മിട്ടൻ്റെ ഇതൊക്കെ കണ്ടല്ലോ. നമുക്ക് 4818 പ്രൊഡക്റ്റ് എങ്ങനെ ഓർഡർ ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അത് പലർക്കും അറിയത്തില്ല, ചിലർക്ക് അറിയാമായിരിക്കും. ഒരുപാട് എന്താണെന്നറിയാമോ, ഇപ്പം ക്യാഷ് ഉള്ളവരാണ് 1200 രൂപ 2000 രൂപ കൊടുത്ത് പർപ്പിളിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങുന്നത്. 199 രൂപയ്ക്ക്. അങ്ങനെ ആരെയും ഞാൻ ആക്ഷേപിച്ച് പറയല്ല, പൈസ ഉള്ളതനുസരിച്ച് നമുക്ക് മേടിക്കാൻ പറ്റും. ഇപ്പം ഞാനും എന്തോരം പ്രൊഡക്റ്റിനകത്ത് വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഞാൻ എൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ എല്ലാം അറിയിക്കാം. ബൈ ഫ്രം നമ്മ മലയാളിഡാ.